Hare Hare, Hare Krishna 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 Hare Hare, Hare Rama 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 Hare Hare, Hare Krishna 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 Hare Hare, Hare Rama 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 Hare Hare, Hare Krishna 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 Hare Hare, Rama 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 Hare Hare, Hare Krishna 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 Hare Hare, Hare Rama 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 Hare Hare, Hare Krishna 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 Hare Hare, Hare Rama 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 Hare Hare, Hare Krishna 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 Hare Hare, Hare Rama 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 Hare Hare, Hare Krishna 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 Hare Hare, Hare Krishna Hare ശ്രീ രാധാ ഗോവിന്ദ മന്ത്രി ഇസ്കോൺ ബാംഗ്ലൂരുവിന്റെ ശ്രീമദ് ഭാഗവതം ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. തസ്മൈ ശ്രീ ഗുരുവേ നമഃ. ശ്രീ ചൈതന്യമനോഭീഷ്ടം സ്ഥാപിതം യേന ഭൂതലേ സ്വയം രൂപകഥാമഹ്യം ദദാതി സ്വപദാന്തി വന്ദേഹം ശ്രീഗുരു ശ്രീയുതാപദകമലം ശ്രീഗുരു വൈഷ്ണവം ശ്രീരൂപം സഗ്രജാതം സഗണരഘുനാഥാനിതം തം സജീവ സാദ്വൈതം സാവധൂതം പരിജനസഹിതം കൃഷ്ണചൈതന്യദേവം ശ്രീരാധാ കൃഷ്ണപദാം സഗണലളിതാം ശ്രീവിശാഖാന്യതാം ഹേ കൃഷ്ണകരുണാ സിന്ധു ദീനബന്ധു ജഗത്പതേ ഗോപേശ ഗോപികാന്ത രാധാകാന്ത നമസ്തേ. സപ്തകാഞ്ചന ഗൗരാംഗി ശ്രീരാധേ വൃന്ദാവനേശ്വരി വൃഷഭാനുസുതേ ദേവി പ്രണമാമി ഹരിപ്രിയ. വാഞ്ചകൽപതരൂപശ്ച കൃപാ സിന്ധുഭ്യേവ ച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമഃ. പഞ്ചതത്വാത്മകം കൃഷ്ണം ഭക്തരൂപാസ്വരൂപകം ഭക്താവതാരം ഭക്താഖ്യാനമാമി ഭക്തശക്തി. നിത്യാനന്ദമഹനൗമി സർവാനന്ദകരം പരം ഹരിനാമപ്രദം ദേവം അവധൂത ശിരോമണി. നമോ മഹാവദന്യായ കൃഷ്ണ പ്രേമപ്രദായതേ കൃഷ്ണായ കൃഷ്ണചൈതന്യ നാമ്നേ ഗൗരതിശേ നമഃ. നമോ വിഷ്ണുപാദായ കൃഷ്ണപൃഷ്ഠായ ഭൂതലേ ശ്രീമദേ ഭക്തിവേദാന്ത സ്വാമിന്യതി നാമിനി നമസ്തേ. സാരസ്വതേ ദേവി ഗൗരവാണി പ്രചാരിണി നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശ. ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദം. ഹരേ കൃഷ്ണ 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 ഹരേ ഹരി, ഹരേ രാമ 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 ഹരേ ഹരി. ഗുരുവേ ഗൗരചന്ദ്രായ രാധികായ തദാലയ കൃഷ്ണായ കൃഷ്ണഭക്തായ തദ്ഭക്തായ മദേകബന്ധോ മത്സംഗിൻ മത്പുരോ മന്മഹാദനാം മത്നിഷ്ഠാരകമദ്ഭാഗ്യാമദാനന്ദ നമസ്തുതേ. ചന്ദ്രായ ശ്രീമദ് ഭാഗവതം കി ജയ്. ശ്രീമദ് ഭാഗവതം ദ്വിതീയ സ്കന്ധം 9-ാം അധ്യായം ശ്ലോകം 5. ഇതിൽ ചെറിയൊരു അക്ഷരത്തെറ്റൊക്കെ ഉണ്ട്. അപ്പൊ ഞാൻ വേറെ ശ്ലോകം മാത്രമായിട്ട് കാണിക്കാം. അതിന് ശേഷം നമുക്ക് അതിന്റെ വിവർത്തനം ഭാവാർത്ഥം നോക്കാം. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. സദാദിദേവോ ജഗദാം പരോ ഗുരു സ്വദിഷ്ണ്യമാസ്തായ ശുശ്രൂഷയശദാ സാമ്നാദിഗച്ഛദൃശമത്ര സമ്മതാം പ്രപഞ്ച നിർമ്മാണ വിധിര്യയാ ഭവേത്. സദാദിദേവോ ജഗദാം പരോ ഗുരു സ്വദിഷ്ണ്യമാസ്തായ ശുശ്രൂഷയശദാ സാമ്നാദിഗച്ഛദൃശമത്ര സമ്മതാം പ്രപഞ്ച നിർമ്മാണ വിധിര്യയാ ഭവേത്. ആദിദേവോ ജഗദാം പരോ ഗുരു സ്വദിഷ്ണ്യമാസ്തായ ശുശ്രൂഷയേഷദാ സാമ്നാദിഗച്ഛദൃശമത്ര സമ്മതാം പ്രപഞ്ച നിർമ്മാണ വിധിര്യയാ ഭവേത്. ഹരേ കൃഷ്ണ. നമുക്ക് എല്ലാവർക്കും ചൊല്ലാം. അത്ര പ്രിന്റ് അത്ര ക്ലിയർ അല്ല നമ്മുടെ ബുക്കിലുള്ള പോലെ, എന്നാലും അതിൽ അത്ര
എല്ലാവർക്കും കാണാലോ, സ്ക്രീന് കാണാലോ? കാണാം പ്രഭുജി. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ആദിദേവോ ജഗതാം പരോ ഗുരു. ആദിദേവോ ജഗദാംബരോ ഗുരു. സ്വദിഷ്ണമാസ്തായ സുശിഷ്യയ സദാ. താം നാദ്യഗച്ഛ ദൃശമത്ര സമ്മതാം. പ്രപഞ്ച നിർമ്മാണ വിധിരയാ ഭവേത്. ആദിദേവോ ജഗതാം പരോ ഗുരു. സ്വദിഷ്ണമാസ്തായ സുശിഷ്യയ സദാ. താം നാദ്യഗച്ഛ ദൃശമത്ര സമ്മതാം. പ്രപഞ്ച നിർമ്മാണ വിധിരയാ ഭവേത്. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. പ്രഭുജി. ഹരേ കൃഷ്ണ. ഒരാളെ ചൊല്ലിക്കോളൂ. വിജയനാണ് മാതാജി. ഹരേ കൃഷ്ണ മാതാജി. ചൊല്ലിക്കോളൂ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. സ ആദിദേവോ ജഗദാംബരോ ഗുരുഃ. സ്വദിഷ്ണമാസ്തായ സൃഷ്ടയക്ഷദം. താം സാധ്യഗച്ഛ ദൃശമത്ര സമ്മതാം. പ്രപഞ്ച നിർമ്മാണ വിധിരയാ ഭവേത്. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ മാതാജി. അംബുജാദേവി മാതാജി. ഹരേ കൃഷ്ണ മാതാജി. ചൊല്ലിക്കോളൂ മാതാജി. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ചൊല്ലിക്കോളൂ. ഓം നമോ ഭഗവതേ വാസുദേവായ. സ ആദിദേവോ ജഗതാം പരോ ഗുരു. സ്വധിഷ്ണ്യമാസ്തായ ശുശ്രക്ഷയക്ഷതാ. താം നാദ്യഗച്ഛ ദൃശമത്ര സമ്മതാം. പ്രപഞ്ച നിർമ്മാണ വിധിര്യയാ ഭവേത്. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ മാതാജി. ശ്രീജ വിജയ മാതാജി. ഹരേ കൃഷ്ണ മാതാജി. ചൊല്ലിക്കോളൂ മാതാജി. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ ഓം കൃഷ്ണ. നമോ ഭഗവതേ വാസുദേവായ. സ ആദിദേവോ ജഗദാം പരോ ഗുരുഃ. സ്വദിക്ഷ്ണമാസ്തായ ശുശ്രൂഷയേച്ഛത്. താം സാധ്യഗച്ഛത് ദൃശമത്ര സമ്മതാം. പ്രപഞ്ച നിർമ്മാണ വിധിർജയാ ഭവേത്. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. സ്വർണ്ണപ്രഭ മാതാജി. ഹരേ കൃഷ്ണ മാതാജി. അൺമ്യൂട്ട് ചെയ്തോളൂ. ഹരേ കൃഷ്ണ. ഓക്കെ മാതാജി, പിന്നെ ചൊല്ലിക്കോട്ടെ. വത്സല മാതാജി. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ പ്രഭുജി. ചൊല്ലിക്കോളൂ. ഓം നമോ ഭഗവതേ വാസുദേവായ. സ ആദിദേവോ ജഗദാം പരോ ഗുരു. സ്വദിഷ്ണമാസ്തായ ശുശ്രൂഷയക്ഷതാ. ത്വം നാന്യഗച്ഛദൃശമത്ര സമ്മതാം. പ്രപഞ്ച നിർമ്മാണ വിധിവയോ ഭവേത്. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ മാതാജി. ശാരദ നായർ മാതാജി. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ പ്രഭുജി. ചൊല്ലിക്കോളൂ. ഓം നമോ ഭഗവതേ വാസുദേവായ. സമാധിദേവോ ജഗതാം പരോ ഗുരു. സ്വദേഷ്ണമാസ്തായ ശുശ്രൂഷയേക്ഷത്. താം നാദ്യഗച്ഛ ദിശമത്ര സമ്മതാം. പ്രപഞ്ച നിർമ്മാണ വിധിരയാ ഭവേത്. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ മാതാജി. കൃഷ്ണ മാതാജി. ചൊല്ലിക്കോളൂ മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. സ ആദിദേവോ ജഗദാം പരോ ഗുരു. സ്വദിഷ്ണമാസ്തായ ശുശ്രൂഷയേച്ഛത്. താം നാദ്യഗച്ഛത് ദൃശമത്ര സമ്മതാം. പ്രപഞ്ച നിർമ്മാണ വിധിർജയാ ഭവേത്. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. ഭാരതീയ മാതാജി. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ പ്രഭുജി. ചൊല്ലിക്കോളൂ. ഓം നമോ ഭഗവതേ വാസുദേവായ. സ ആദിദേവോ ജഗദാം പരോ ഗുരുഃ. സ്വദിഷ്ണമാസ്തായ ശുശ്രൂഷയേച്ഛത്. താം സാധ്യഗച്ഛദ് ദൃശമത്ര സമ്മതാം. പ്രപഞ്ച നിർമ്മാണ വിധിര്യയാ ഭവേത്.
ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. സിന്ധു മാതാജി, ഹരി ഗുരു മാതാജി. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ ഓം കൃഷ്ണ. നമോ ഭഗവതേ വാസുദേവായ. സ ആദിദേവോ ജഗദാംബരോ ഗുരുഃ സോദിഷ്ണമാസ്തായ ശുശ്രൂഷയൈഷത് താം നാദയ ഗച്ഛദൃശമന്ത്രസമ്മദ പ്രപഞ്ച നിർമ്മാണ വിധിജയ്യ ഭവേത്. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ മാതാജി. അങ്കവാണി മാതാജി, ഹരേ കൃഷ്ണ മാതാജി. ഹരി ഗുരു. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. സ ആദിദേവോ ജഗദാം പരോ ഗുരു സ്വാദേഷ്ണമാസ്തായ ശുശ്രൂഷ ഐക്ഷത താം നാദ്യ ഗച്ഛദൃശമത്ര സമ്മതാം പ്രപഞ്ച നിർമ്മാണ വിധിര്യയാ ഭവേത്. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. ഓക്കെ, മറ്റുള്ളവർക്ക് അടുത്ത ശ്ലോകങ്ങൾ ചൊല്ലാം. നമുക്ക് ഇതിന്റെ പ്രധാന പദാർത്ഥങ്ങൾ ഭാഗത്ത് നോക്കാം. അതായത് ചെറിയ അക്ഷര തെറ്റുകൾ ഉണ്ടാകുകൊണ്ടാണ് ഞാൻ പിന്നെ അത് കാണിച്ചിട്ടുള്ളത്. ഓക്കെ. അദ്ദേഹം ആദിദേവൻ ജഗതാം പ്രപഞ്ചത്തിന്റെ പരഹ പരമോന്നത ഗുരുഹു ആത്മീയ ഗുരു സ്വതിഷ്ണയാം അദ്ദേഹത്തിന്റെ പത്മപീഠം ആസ്തായ അതിന്റെ ഉറവിടം കണ്ടെത്തുവാൻ വേണ്ടി ശുശ്രൂഷയ പ്രാപഞ്ചിക വിഷയങ്ങളെ സൃഷ്ടിക്കുന്നതിനെ കുറിച്ച് ഐഷദാഹ ചിന്തിക്കുവാൻ തുടങ്ങി. താം അക്കാര്യത്തിൽ കഴിഞ്ഞില്ല. അധികച്ച മനസ്സിലാക്കുക ദൃശ്യം സംവിധാനം അത്ര അതിലേക്ക് സമ്മതം ഉചിതമായ മാർഗം പ്രപഞ്ച ഭൗതികമായ നിർമ്മാണ വിധി പ്രക്രിയ അഥവാ പ്രവർത്തന പദ്ധതി അത്രത്തോളം ഭവേത് ആയിരിക്കും. പ്രപഞ്ചത്തിലെ വിവർത്തനം ഭാവാത്മ ഭക്തിവേദാന്ത സ്വാമി പ്രഭുപാദികതേ പ്രപഞ്ചത്തിലെ പരമോന്നതരും പ്രഥമ ആത്മീയ ഗുരുവുമായ ബ്രഹ്മാവിന് അദ്ദേഹത്തിന്റെ പത്മപീഠത്തിന്റെ ഉറവിടം കണ്ടെത്തുവാൻ കഴിഞ്ഞില്ല. മാത്രവുമല്ല ഭൗതിക ലോക സൃഷ്ടിയെക്കുറിച്ച് ചിന്തിക്കുന്ന വേളയിൽ അത്തരം സൃഷ്ടിപരമായ കർമ്മങ്ങളിലേക്കുള്ള ഉപപന്നമായ സംവിധാനത്തെ മനസ്സിലാക്കുവാനോ അത്തരത്തിലുള്ള സൃഷ്ടിക്ക് യഥോചിതമായ പ്രക്രിയയെ കണ്ടെത്തുവാനോ അദ്ദേഹത്തിന് കഴിഞ്ഞിരുന്നില്ല. ഭാവാർത്ഥം പ്രഭുപാദിച്ച് ഭഗവത് രൂപത്തിന്റെ അതീന്ദ്രിയ സ്വഭാവത്തെക്കുറിച്ചും ഭഗവത് ധാമത്തെക്കുറിച്ചും വിശദമാക്കുന്നതിനുള്ള ആമുഖം മാത്രമാണ് ഈ ശ്ലോകം. മോഹക ശക്തിയുടെ സ്പർശമേൽക്കാത്ത അദ്ദേഹത്തിന്റെ സ്വന്തം ധാമത്തിൽ പരമനിരപേക്ഷ സത്യം സ്ഥിതി ചെയ്യുന്നതായി ശ്രീമദ് ഭാഗവത ആരംഭത്തിൽ മുമ്പേ തന്നെ പ്രതിപാദിച്ചിരുന്നു. ആകയാൽ ഭഗവത് ധാമം എന്നത് ഒരു കൽപ്പിത കഥയല്ല, നേരെ മറിച്ച് അത് വൈകുണ്ഠങ്ങൾ എന്ന് അറിയപ്പെടുന്ന വ്യത്യസ്തമായൊരു അതീന്ദ്രിയ ഗ്രഹമണ്ഡലമാകുന്നു. ഇതേക്കുറിച്ചും ഈ അധ്യായത്തിൽ വിശദമാക്കും. ഈ ഭൗതിക ആകാശത്തിന് മീതെ സ്ഥിതി ചെയ്യുന്ന ആത്മീയ ആകാശത്തെക്കുറിച്ചുള്ള അത്തരം ജ്ഞാനവും അതിന്റെ പരിച്ഛേദങ്ങളും ഭക്തിയുത സേവനത്തിലൂടെ അഥവാ ഭക്തിയോഗത്തിലൂടെ മാത്രമേ അറിയുവാൻ കഴിയുള്ളൂ. സൃഷ്ടിശക്തി പ്രാപ്തമായതും ഭക്തിയോഗത്തിലൂടെയായിരുന്നു. സൃഷ്ടിയെ സംബന്ധിക്കുന്ന കാര്യത്തിൽ ബ്രഹ്മാവ് സംഭ്രാന്തനായിരുന്നു. മാത്രമല്ല അദ്ദേഹത്തിന് സ്വന്തം അസ്തിത്വത്തിന്റെ ഉറവിടം പോലും കണ്ടെത്തുവാൻ കഴിഞ്ഞിരുന്നില്ല. എന്നാൽ ഈ ജ്ഞാനമെല്ലാം ഭക്തിയോഗം എന്ന മാധ്യമത്തിലൂടെയാണ് അദ്ദേഹം പൂർണ്ണമായും പ്രാപ്തമാക്കിയത്. ഭക്തിയോഗത്തിലൂടെ ഒരുവന് ഭഗവാനെ അറിയുവാൻ കഴിയും. ഭഗവാനെ അഥവാ പരമോന്നതനായി അറിയുന്നതിലൂടെ ഒരുവൻ മറ്റുള്ളവരിതെല്ലാം അറിയുവാൻ യോഗ്യനായിത്തീരുന്നു. പരമോന്നതനെ അറിയുന്ന ഒരുവൻ സർവവും അറിയുന്നു. സർവവേദങ്ങളുടെയും പാഠാന്തരമാകുന്നു. പ്രപഞ്ചത്തിൽ ആദ്യ ആത്മീയ ഗുരു പോലും ഭഗവത് കൃപയാൽ പ്രബുദ്ധനാക്കപ്പെട്ടിരുന്നു എന്നിരിക്കെ ഭഗവത് കൃപയില്ലാതെ സകലതിനെയും സംബന്ധിക്കുന്ന പരിപൂർണ്ണ ജ്ഞാനം അഥവാ നിഖില പരിപൂർണ്ണ ജ്ഞാനം ആർജിക്കുവാൻ ആർക്ക് കഴിയും? നിഖില പരിപൂർണ്ണ ജ്ഞാനം ആർജിക്കുവാൻ അഭിലഷിക്കുന്ന ആരും നിശ്ചയമായും ഭഗവത് കൃപക്കായി പ്രയത്നിക്കണം അഥവാ പ്രാർത്ഥിക്കണം. അല്ലാതെ മറ്റൊരു മാർഗവുമില്ല. സ്വപ്രയത്നത്തിലൂടെ ജ്ഞാനം ആർജിക്കുവാൻ യത്നിക്കുന്നത് വെറും സമയം പാഴാക്കൽ മാത്രമാണ്. ഇനി നമുക്ക് ആറാമത്തെ ശ്ലോകം നോക്കാം. ഓം നമോ ഭഗവതി വാസുദേവായ. സചിന്തയാൻതോ അക്ഷരമേഘദാംബ
ശുപാശൃണോദ്ഗദിതം വജോ വിഭുഃ സ്പർശേഷു യശോഡശമേകവിംശം നിഷ്കിഞ്ചനാനാ നൃപയദ്ധനം വിദു സചിന്തയാന്തോക്ഷരമേകദാംബ ശുപാശൃണോദ്ഗദിതം വജോ വിഭു സ്പർശേഷു യശോഡശം മേഘവിംശം നിഷ്കിഞ്ചനാനാം നൃപയദ്ധനം വിദുഃ. ഹരേ കൃഷ്ണ. നേരത്തെ ചൊല്ലാൻ ബാക്കിയുള്ളവർ ചൊല്ലിക്കുന്നു. മക്കൾ വിജയകുമാരി അമ്മ മാതാജി ഹരേ കൃഷ്ണ ചൊല്ലിക്കൊള്ളു. ഹരേ കൃഷ്ണ പ്രഭുജി. ചൊല്ലിക്കൊള്ളു. സചിന്തയ. ഓം നമോ ഭഗവതേ വാസുദേവായ. സചിന്തയന്ത്വക്ഷരമേകദാംഭ ശുഭാം ശൃണോത് ദുർഗദിതം വജോ വിഭുഃ സ്പർശേഷു യക്ഷോഡശമേകവിംശം നിഷ്കിഞ്ചനാനാം നൃപയദ്ധനം വിദുഃ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. സുവർണപ്രഭ മാതാജി ചൊല്ലിക്കൊള്ളു. മാതാജി നേരത്തെ നെറ്റ്വർക്ക് പ്രശ്നം ഉണ്ടായില്ല. ചൊല്ലിക്കൊള്ളു. ഹരേ കൃഷ്ണ പ്രഭുജി. ചൊല്ലിക്കൊള്ളു. ഓം നമോ ഭഗവതേ വാസുദേവായ. സചിന്തയാന്തക്ഷരമേകദാംഭ സുപാശൃണോദ്ഗദിതം വചോ വിഭുഃ സ്പർശേഷു യക്ഷോഡശമേകവിംശം നിഷ്കിഞ്ചനാനാം നൃപയദ്ധനം വിദുഃ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. രമണി മാതാജി ചൊല്ലിക്കൊള്ളു. മാതാജി ഹരേ കൃഷ്ണ. അൺമ്യൂട്ട് ചെയ്തോളൂ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. നമോ ഭഗവതേ വാസുദേവായ. സചിന്തയാന്ത്വ അക്ഷരമേകദാംഭ ശ്രുപാശൃണോദ്ഗദിതം വജോ വിഭു സ്പർശേഷു യക്ഷോഡശമേകവിംശം നിഷ്കിഞ്ചനാനാം നൃപയദ്ധനം വിഭു. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. ശാരദാജി നമ്പൂതിരി മാതാജി ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. സകിഞ്ചയാദ് അക്ഷരമേകദാംഭ സ്യുപാശണോദ്ഗദിതം വചോ വിഭുഃ സ്പർശേഷു യക്ഷോഡശമേകവിംശം നിഷ്കിഞ്ചനാനാം നൃപയദ്ധനം വിദുഃ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ മാതാജി. ഓക്കെ. ഹരേ കൃഷ്ണ. അനിതകുമാരി മാതാജി ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ പ്രഭുജി. ചൊല്ലിക്കൊള്ളു. ഓം നമോ ഭഗവതേ വാസുദേവായ. സചിന്തയാന്ത്വക്ഷരമേകദാംബ സ്യുപാശൃണോദ്ഗദിതം വചോ വിഭുഃ സ്പർശേഷു യക്ഷോഡശമേകവിംശം നിഷ്കിഞ്ചനാനാം നൃപയദ്ധനം വിദുഃ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ മാതാജി. മാലതി മാതാജി ചൊല്ലിക്കൊള്ളു. മാതാജി ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. സചിന്തയാന്തക്ഷരമേകദാംഭ ശുഭാശൃണോദ്ഗദിതം വചോ വിഭു സ്പർശേഷു യക്ഷോഡശമേകവിംശം നിഷ്കിഞ്ചനാനാം നൃപയദ്ധനം വിദുഃ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ മാതാജി. വസന്ത മാതാജി ചൊല്ലിക്കൊള്ളു. മാതാജി ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. സചിന്തയാന്തോ അക്ഷരമേകദാംബ സ്യുപാശൃണോദ്ഗദിതം വചോ വിഭു സ്പർശേഷു യക്ഷോഡശമേകവിംശം നിഷ്കിഞ്ചനാനാം നൃപയദ്ധനം വിദുഃ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ പ്രഭുജി. ഓം നമോ ഭഗവതേ വാസുദേവായ. സചിന്തയന്ത്വ അക്ഷരമേകദാംഭ സ്യുപാശൃണോദ്ഗദിതം വചോ വിഭുഃ സ്പർശേഷു യക്ഷോഡശമേകവിംശം നിഷ്കിഞ്ചനാനാം നൃപയദ്ധനം വിദുഃ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ മാതാജി. ശോഭ മാതാജി ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ പ്രഭുജി. ചൊല്ലിക്കൊള്ളു. ഓം നമോ ഭഗവതേ വാസുദേവായ. സചിന്തയാന്ത്വക്ഷരമേകദാംബ ശുഭ്യശ്ചനോദ്ഗദിതം വചോ വിഭുഃ സ്പർശേഷു യക്ഷോഡശമേകവിംശം നിഷ്കിഞ്ചനാനാം നൃപയദ്ധനം വിദുഃ. ഹരേ കൃഷ്ണ.
ഹരേ കൃഷ്ണ മാതാജി. സീതാരാമനുണ്ട് മാതാജി. ഹരേ കൃഷ്ണ. हरे कृष्ण प्रभु जी। हरे कृष्ण। ओम नमो भगवते वासुदेवाय। सचिन्तयान् त्व अक्षरमेकदांश स्पृशृणोत् दीर्घदिदं वजो विभुः स्पर्शेषु यच्छोडेशमेकविंशं निष्किञ्चिनानां नृपयद्धनं विदुः। हरे कृष्ण प्रभु जी। हरे कृष्ण माताजी। गीता टी माताजी। हरे कृष्ण माताजी। हरे कृष्ण प्रभु जी। ओम नमो भगवते वासुदेवाय। सचिन्तयान् त्वक्षरमेकदाम्भ स्युभाशृणोद्युर्गदितं वजो विभुः स्पर्शेषु यच्छोडशमेकविंशं निष्किञ्जनानां हृदयद्धनं विदुः। हरे कृष्ण प्रभु जी। हरे कृष्ण प्रभु। रामचंद्र प्रभु। हरे कृष्ण प्रभु। हरे कृष्ण प्रभु जी। स्वयन्तु अक्षरमेकदाम्भा स्युपासनोद्युर्गिदिं वजो विभुः स्पर्शेषु यच्छोडशमेकविंशं निष्किञ्चनानां नृपयद्धनं विदुः। हरे कृष्ण प्रभु जी। हरे कृष्ण प्रभु। वत्सला जी माता जी। हरे कृष्ण। हरे कृष्ण प्रभु जी। हरे कृष्ण। नमो भगवते वासुदेवाय। सचिन्तयान् द्वक्षरमेकदाम्ब स्युपाशृणोद्युर्गदितं वजो विभुः स्पर्शेषु यच्छोडशमेकविंशं निष्किञ्चनानां नृपयद्धनं विदुः। हरे कृष्ण। हरे कृष्ण माता जी। गीता श्री माता जी। हरे कृष्ण। हरे कृष्ण प्रभु जी। हरे कृष्ण। ओम नमो भगवते वासुदेवाय। सचिन्तयान् द्वक्षरमेकदाम्भ स्युपाशृणोद्युर्गदितं वचो विभुः स्पर्शेषु यच्छोडशमेकविंशं निष्किञ्चनानां नृपयद्धनं विदुः। हरे कृष्ण प्रभु जी। हरे कृष्ण माता जी। कृष्ण माता जी। हरे कृष्ण। हरे कृष्ण प्रभु जी। हरे कृष्ण। ओम नमो भगवते वासुदेवाय। सचिन्तयान् द्वक्षरमेकदाम्भ स्युपाशृणोद्युर्गदितं वचो विभुः स्पर्शेषु यच्छोडशमेकविंशं निष्किञ्चनानां नृपयद्धनं विदुः। हरे कृष्ण प्रभु जी। हरे कृष्ण। शोभा प्रति माता जी। हरे कृष्ण। हरे कृष्ण प्रभु जी। हरे कृष्ण। ओम नमो भगवते वासुदेवाय। सचिन्तयान् द्वक्षरमेकदाम्बा स्युपाशृणोद्युर्गदितं वचो विभुः स्पर्शेषु यच्छोडशमेकविंशं निष्किञ्चनानां नृपयद्धनं विदुः। हरे कृष्ण। हरे कृष्ण। सुरेंद्र प्रभु। हरे कृष्ण प्रभु। हरे कृष्ण प्रभु जी। ओम नमो भगवते वासुदेवाय। सचिन्तयान् तु अक्षरमेकदाम्ब स्युपाशृणोद् दिगर्दितं वजो विभुं स्पर्शेषु यच्छोडशमेकविंशं निष्किञ्चनानां नृपयद्धनं विभुं। हरे कृष्ण प्रभु जी। हरे कृष्ण प्रभु। ओके। ഇതിന്റെ അദ്ദേഹം ചിന്തയൻ അപ്രകാരം ചിന്തിക്കുന്ന വേളയിൽ രണ്ട് അക്ഷരങ്ങൾ ഏകദാ ഒരിക്കൽ അംബസി ജലത്തിൽ ഉപാസൃണ സമീപത്തു നിന്നും ശ്രവിച്ചു. രണ്ട് ഗദിതം ഉച്ചരിച്ചത് വജഹ വചനങ്ങൾ വിഭുഹു മഹാനായ സ്പർശേഷു സ്പർശാക്ഷരങ്ങളിൽ യത് ഏത് ഷോഡശം 16-ാമത്തെ ഏകവിംശം 21-ാമത്തെയും നിഷ്കിഞ്ചനാനാം സന്യാസ ജീവിതത്തിന്റെ നൃപാഹേ രാജൻ യത് എന്താണോ ധനം വിദുഹു എന്നറിയപ്പെടുന്നു.
പ്രവർത്തനം ഭാവാർത്ഥം ശ്രീപ്രഭുപാദിജെ. ബ്രഹ്മാവ് ജലത്തിൽ അപ്രകാരം ചിന്തിച്ചു കൊണ്ടിരിക്കെ സമീപത്തു നിന്നും 2 അക്ഷരങ്ങൾ ഒരുമിച്ച് ചേർന്ന ഒരു സ്വരം 2 പ്രാവശ്യം ശ്രവിച്ചു. ഇതിൽ ഒന്നാമത്തെ അക്ഷരം സ്പർശവർണ്ണമാലയിലെ 16ാമത്തെ അക്ഷരത്തിൽ നിന്നും മറ്റേത് 21ാമത്തെ അക്ഷരത്തിൽ നിന്നും എടുക്കപ്പെട്ടു. സന്യാസി ജീവിതക്രമത്തിന്റെ ധനം ആകുവാൻ വേണ്ടിയാണ് അവ ആ 2 വർണ്ണങ്ങൾ ത പ കൂട്ടിച്ചേർക്കപ്പെട്ടത്. ഭാവാർത്ഥം ശ്രീപ്രഭുപാദിജെ. സംസ്കൃത ഭാഷയിൽ വ്യഞ്ജനാക്ഷരക്കൂട്ടങ്ങളെ സ്പർശവർണ്ണങ്ങൾ എന്നും താലവ്യ വർണ്ണങ്ങൾ എന്നും 2ആയി വിഭജിച്ചിരിക്കുന്നു. കാ മുതൽ മാ വരെയുള്ള അക്ഷരങ്ങൾ സ്പർശവർണ്ണങ്ങൾ എന്നറിയപ്പെടുന്നു. ആ വിഭാഗത്തിൽ 16ാമത്തെ വർണ്ണം തായും 21ാമത്തെ വർണ്ണം പായുമാകുന്നു. അതിനാൽ ആ രണ്ട് വർണ്ണങ്ങളും ഒരുമിച്ച് ചേർത്ത് തപ അഥവാ തപസ് എന്ന പദം സൃഷ്ടിച്ചിരിക്കുന്നു. ബ്രാഹ്മണരുടെയും സന്യാസിവിധത്തിന്റെയും വശ്യതയും ധനവും ഈ തപഹ അഥവാ തപശ്ശരിയാകുന്നു. ഭാഗവത ദർശനം അനുസരിച്ച് ഓരോ മനുഷ്യനും ഈ തപഹ അഥവാ തപശ്ശരിക്കായി മാത്രം ഉദ്ദേശിച്ചുള്ളവരാണ്, അല്ലാതെ മറ്റൊന്നിനു വേണ്ടിയുള്ളവരല്ല. എന്തുകൊണ്ടെന്നാൽ തപശ്ശരിയിലൂടെ മാത്രമേ ഒരുവന് അവന്റെ ആത്മാവിനെ സാക്ഷാത്കരിക്കുവാനും കഴിയുകയുള്ളൂ. മനുഷ്യ ജീവിതത്തിന്റെ നിയോഗം ആത്മസാക്ഷാത്കാരമാകുന്നു, അല്ലാതെ ഇന്ദ്രിയാസ്വാദനമല്ല. ഈ തപ അഥവാ തപശ്ചര്യ സൃഷ്ടിയുടെ ആരംഭത്തിൽ തന്നെ തുടങ്ങിയിരുന്നു. ഇത് പ്രഥമമായി അനുവർത്തിച്ചതും പരമാത്മീയ ഗുരുവായ ബ്രഹ്മാവായിരുന്നു. തപസ്യയിലൂടെ മാത്രമേ ഒരുവന് മനുഷ്യ ജന്മത്തിന്റെ നേട്ടം പ്രാപ്തമാക്കാനാവുകയുള്ളൂ, അല്ലാതെ പരിഷ്കൃത മൃഗജീവിതത്തിലൂടെയല്ല. തിന്നുക, കുടിക്കുക, സംയോജിക്കുക, ആനന്ദിക്കുക എന്നീ നീതി വിതരണത്തിനുള്ളിൽ വരുന്ന ഇന്ദ്രിയാസ്വാദനം ഒഴികെ മൃഗങ്ങൾക്ക് മറ്റൊന്നും തന്നെ അറിയുകയില്ല. എന്നാൽ മനുഷ്യർ ഭഗവാന്റെ അടുത്തേക്ക് സ്വഭവനത്തിലേക്ക് തിരികെ ചെല്ലുവാൻ വേണ്ടി തപസ്സനുഷ്ഠിക്കുന്നതിലേക്ക് സൃഷ്ടിക്കപ്പെട്ടവരാണ്. പ്രപഞ്ചത്തിൽ ഭൗതിക ആവിഷ്കരണങ്ങളുടെ നിർമ്മാണം എങ്ങനെ സാധ്യമാകുന്നുവെന്ന് പരിഭ്രമിച്ചു കൊണ്ടിരുന്നപ്പോഴും ജലത്തിനുള്ളിൽ പത്മപീഠത്തിനോ പ്രസ്ഥാനവും മാർഗങ്ങളും കണ്ടുപിടിക്കാനായി താമരത്തണ്ടിലൂടെ സഞ്ചരിച്ചു കൊണ്ടിരുന്നപ്പോഴും ബ്രഹ്മാവ് തപ എന്ന നാദം 2 പ്രാവശ്യം ആവർത്തിക്കുന്നത് കേട്ടു. തപ മാർഗ സ്വീകരണം ഇച്ഛുവായ ശിഷ്യന്റെ 2ാം ജനനമാകുന്നു. ഉപാസൃണോ എന്ന പദം വളരെയധികം പ്രാധാന്യം അർഹിക്കുന്നു. അത് ഉപനയനം അഥവാ തപമാർഗം സ്വീകരിക്കുന്നതിന് വേണ്ടി ശിഷ്യനെ ആത്മീയ ഗുരുവിന്റെ അടുക്കൽ കൊണ്ടുചെല്ലുന്നത് പോലെയാണ്. ആകയാൽ ബ്രഹ്മാവ് അപ്രകാരം ശ്രീകൃഷ്ണ ഭഗവാനാൽ ഉപനയിക്കപ്പെട്ടു. ബ്രഹ്മസംഹിത എന്ന അദ്ദേഹത്തിന്റെ ഗ്രന്ഥത്തിൽ ഈ പരമാർത്ഥം സ്വയം ബ്രഹ്മാവിനാൽ സ്ഥിരീകരിക്കപ്പെട്ടിരിക്കുന്നു. ബ്രഹ്മസംഹിതയിൽ ഓരോ ശ്ലോകത്തിലും ബ്രഹ്മാവ് ഗോവിന്ദമാദി പുരുഷം തമഹം ഭജാമി എന്ന് ആലപിച്ചിരിക്കുന്നു. അപ്രകാരം കൃഷ്ണമന്ത്രത്താൽ ബ്രഹ്മാവ് സ്വയം ഭഗവാൻ ശ്രീകൃഷ്ണനാൽ ഉപനയിക്കപ്പെടുകയും അങ്ങനെ ബൃഹത്തായ പ്രപഞ്ച നിർമ്മാണത്തിന് സമർത്ഥമാകുന്നതിന് മുമ്പ് തന്നെ അദ്ദേഹം ഒരു വൈഷ്ണവൻ അഥവാ ഭഗവത് ഭക്തനായി തീരുകയും ചെയ്തിരുന്നു. ഭഗവാൻ ശ്രീകൃഷ്ണന്റെ എല്ലാ ഭക്തരാലും സാമാന്യന് അംഗീകരിക്കപ്പെട്ട 18 അക്ഷര കൃഷ്ണ മന്ത്രത്തിന് അന്തര ബ്രഹ്മാവ് ഉപനയിക്കപ്പെട്ടു എന്ന് ബ്രഹ്മസംഹിതയിൽ പറഞ്ഞിരിക്കുന്നു. നേരിട്ട് അതേ തത്വമാണ് അനുവർത്തിക്കുന്നത്. എന്തുകൊണ്ടെന്നാൽ നേരിട്ട് ബ്രഹ്മാവിൽ നിന്നും നാരദനിലേക്കും, നാരദനിൽ നിന്നും വ്യാസനിലേക്കും, വ്യാസനിൽ നിന്നും മധ്വമുനിയിലേക്കും, മധ്വമുനിയിൽ നിന്നും മാധവേന്ദ്രപുരിയിലേക്കും, മാധവേന്ദ്രപുരിയിൽ നിന്നും ഈശ്വരപുരിയിലേക്കും, ഈശ്വരപുരിയിൽ നിന്നും ശ്രീ ചൈതന്യ മഹാപ്രഭുവിലേക്കും, ക്രമേണ നമ്മുടെ ആചാര്യനായ ദിവ്യപൂജ്യ ശ്രീമദ് ഭക്തി സിദ്ധാന്ത സരസ്വതിയിലേക്കും അവരോഹണം ചെയ്തു വരുന്ന ഗുരുശിഷ്യ പരമ്പര ശൃംഖലയായ ബ്രഹ്മസമ്പ്രദായത്തിലാണ് നാം ഉൾപ്പെടുന്നത്. ഗുരുശിഷ്യ പരമ്പരയിൽ അപ്രകാരം ഉപനയിക്കപ്പെടുന്ന ഗുരുവൻ അതേ ഫലം അഥവാ സൃഷ്ടികർമ്മശക്തി പ്രാപ്തമാക്കുവാൻ സർവദാ യോഗ്യനാണ്. ഭഗവാന്റെ പരിശുദ്ധനായ നിഷ്കാമ ഭക്തന് ഈ ദിവ്യനാമജപം ഏക ആശ്രയമാകുന്നു. അത്തരം തപസ്യ അഥവാ തപശ്ശരിയിലൂടെ ഭഗവത് ഭക്തൻ ബ്രഹ്മദേവനെ പോലെ പരിപൂർണതയിലുള്ള സർവഗുണവൈശിഷ്ട്യങ്ങളും താനെ പ്രാപ്തമാക്കുന്നു. സുലപ്രഭാതിക്ക് ജയ. 7ാമത്തെ ശ്ലോകം നമുക്ക് അടുത്ത ക്ലാസ്സിൽ നോക്കാം.
നാരായണം നമസ്കൃത്യ നരം ചൈവ നരോത്തമം ദേവീം സരസ്വതിം വ്യാസം തതോ ജയമുദിരേ. നഷ്ടപ്രായേഷു ഭദ്രേഷു നിത്യം ഭാഗവത സേവയാ ഭഗവതി ഉത്തമ ശ്ലോകേ ഭക്തിർഭവതി നൈഷ്ഠികി. മൂകം കരോതി വാചാലം പങ്കും ലംഘയതി ഗിരിം യത്കൃപാതമഹം വന്ദേ ശ്രീഗുരു ദീനദാരിണം പരമാനന്ദമാധവം ശ്രീചൈതന്യേശ്വരം. നമോ വിഷ്ണുപാദായ കൃഷ്ണപൃഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിന്നിധി നാമിനി. നമസ്തേ സാരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണി നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശധാരിണി. ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈതദാതര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഗുരുവേ കടശ കൃഷ്ണായ കൃഷ്ണഭക്തായ ഭക്തായ ഹരേ കൃഷ്ണ. ഇവിടെ അഞ്ചാമത്തെ ശ്ലോകത്തിൽ പറഞ്ഞു, പ്രപഞ്ചത്തിലെ പരമോന്നതരും പ്രഥമ ആത്മീയ ഗുരുവായ ബ്രഹ്മാവിന് അദ്ദേഹത്തിന്റെ പത്മപീഠത്തിന്റെ ഉറവിടം കണ്ടെത്തുവാൻ കഴിഞ്ഞില്ല. മാത്രവുമല്ല, ഭൗതിക ലോക സൃഷ്ടിയെക്കുറിച്ച് ചിന്തിക്കുന്ന വേളയിൽ അത്തരം സൃഷ്ടിപരമായ കർമ്മത്തിലേക്കുള്ള ഉപപന്നമായ സംവിധാനത്തെ മനസ്സിലാക്കുവാനോ അത്തരത്തിലുള്ള സൃഷ്ടിക്ക് യഥോചിതമായ പ്രക്രിയയെ കണ്ടെത്തുവാനോ അദ്ദേഹത്തിന് കഴിഞ്ഞിരുന്നു. ഇവിടെ ബ്രഹ്മാവ് ഇവിടുന്ന് വന്നിട്ടുള്ളത് വിഷ്ണു നാഭിയിൽ നിന്നും ഒരു താമരത്തണ്ടുണ്ടാവുകയും അതില് ഏറ്റവും മുകളിലായിട്ട് താമരയിലാണ് ബ്രഹ്മാവ് വസിക്കുന്നത്. നമ്മൾ പഠിച്ചു അല്ലെ, ബ്രഹ്മാവിനെ സൃഷ്ടിച്ചിരിക്കുന്നത് ഗർഭോദകശായ വിഷ്ണുവിന്റെ നാവിൽ നിന്ന് വന്നിട്ടുള്ള ഒരു താമരയിലാണ്. അപ്പോ ആ ബ്രഹ്മാവ് നോക്കുമ്പോഴേ വേറൊന്നും കാണാനായിട്ട് സാധിച്ചു. ബ്രഹ്മാവ് അപ്പോൾ ഞാൻ എവിടെ നിന്ന് വന്നു എന്ന് അന്വേഷിച്ചുകൊണ്ട് ആ താമരത്തണ്ടിലൂടെ അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കിയിട്ട്, എന്നാൽ അതിന് അവസാനം കണ്ടെത്താനായിട്ട് സാധിച്ചു. ഇപ്പൊ രണ്ട് വാക്കുകള്, രണ്ട് അക്ഷരങ്ങൾ പറയും അല്ലെ, ത പ എന്നുള്ള രണ്ട് അക്ഷരങ്ങള് കേൾക്കാനായിട്ട് സാധിച്ചു. ഇന്നത്തെ കാലത്ത് കാണാം, തപശ്ശേരിയിലൂടെ മാത്രമേ ഇങ്ങനെയുള്ള ഭഗവാനെ കുറിച്ചുള്ള കാര്യങ്ങൾ മനസ്സിലാക്കാൻ പറ്റുള്ളൂ എന്ന് ശ്രീല പ്രഭുപാദ വിവരിച്ചു. ഇന്നത്തെ ആധുനിക കാലത്ത് പ്രപഞ്ചത്തിന്റെ സൃഷ്ടി എങ്ങനെ ഉണ്ടായതെന്ന് അറിയാൻ വേണ്ടിയിട്ട് ശാസ്ത്രജ്ഞന്മാരെ കോടികൾ ചെലവാക്കിക്കൊണ്ട് ഭൂമിക്കടിയിൽ തുരങ്കങ്ങളൊക്കെ ഉണ്ടാക്കിയിട്ട് വലിയ സ്ഫോടനങ്ങളൊക്കെ നടത്തിക്കൊണ്ട് അങ്ങനെ പലതരത്തിലുള്ള പരീക്ഷണങ്ങളൊക്കെ നടത്തിക്കൊണ്ടിരിക്കുന്നു അല്ലെ. എന്നാൽ അവർക്ക് യാതൊന്നും തന്നെ കണ്ടെത്താനായി സാധിച്ചില്ല എന്നല്ല, പല രാജ്യങ്ങളിലും എന്താ പറയാ ഭൂമി കുലുക്കവും പ്രളയവും മറ്റുള്ള പലതും അതിന്റെ ഭാഗമായിട്ട് ഉണ്ടാവുകയും ചെയ്തു. അപ്പോ ആദ്യത്തെ ജീവസൃഷ്ടിയായില്ല ബ്രഹ്മാവിന് തന്റെ സ്വന്തം ശക്തി കൊണ്ടോ ബുദ്ധി കൊണ്ടോ കണ്ടുപിടിക്കാനായിട്ട് സാധിച്ചില്ല ഉറവിടത്തെ കുറിച്ച്. അപ്പോഴാണ് ഇന്നത്തെ കാലത്ത് ആധുനിക ശാസ്ത്രജ്ഞന്മാർ ഇങ്ങനെയുള്ള പല പരീക്ഷണങ്ങളും നടത്തിക്കൊണ്ടിരിക്കുന്നു. പ്രപഞ്ചത്തിന്റെ ഉത്ഭവം കണ്ടുപിടിക്കാൻ നമുക്ക് സാധിക്കും എന്നൊക്കെ പറഞ്ഞിട്ട് കോടികള് ചെലവാക്കും. അതുപോലെ തന്നെ എന്താ പറയാ, അത് വിശ്വസിച്ചുകൊണ്ട് ഭരണാധികാരികൾ കോടികൾ അവർക്ക് ഇങ്ങനെയുള്ള കാര്യങ്ങൾക്കൊക്കെ കൊടുക്കും അല്ലെ. അവസാനം ആ കോടിയൊക്കെ തിന്നു മുടിച്ചു കഴിഞ്ഞാൽ അവസാനം പറയും ഇതൊക്കെ ഫെയിലായി പോയി എന്ന് പറയും. അങ്ങനെയാണ് എല്ലാ അധിക പരീക്ഷണങ്ങളും നമുക്ക് കാണാനായിട്ട് സാധിക്കും അല്ലെ. അപ്പോ ബ്രഹ്മാവിന് സാധിക്കാതെ വേറെ ആർക്കും സാധിക്കും അല്ലെ, ബ്രഹ്മാവിന് സാധിച്ചിട്ടില്ല. അപ്പൊ പ്രഭുപാദർ ഇവിടെ പറയുന്നു, തപശ്ശേരിയിലെ കൂടി മാത്രമേ ഈ ഭഗവാനെ കുറിച്ച് മനസ്സിലാക്കാനായിട്ട് സാധിക്കും. ഇപ്പൊ ഇവിടെ പറയുന്നു, ഭഗവത് രൂപത്തിന്റെ അതീന്ദ്രിയ സ്വഭാവത്തെക്കുറിച്ച് ഭഗവത് ധാമത്തെക്കുറിച്ചും വിശദമാക്കുന്ന ആമുഖം മാത്രമാണ് ഈ ശ്ലോകം. മോഹശക്തിയുടെ സ്പർശമേൽക്കാതെ അദ്ദേഹത്തിന് സ്വന്തം ധാമത്തിൽ നിരപേക്ഷ സത്യം സ്ഥിതി ചെയ്യുന്നതായി ശ്രീമദ് ഭാഗവതാരംഭത്തിൽ മുമ്പേ തന്നെ പ്രതിപാദിച്ചു. ആകയാൽ ഭഗവത് ധാമം എന്നത് ഒരു കൽപ്പിത കഥയല്ല, നേരെ മറിച്ച് അത് വൈകുണ്ഠങ്ങൾ എന്നറിയപ്പെടുന്ന വ്യത്യസ്തമായ ഒരു അതീന്ദ്രിയ ഗ്രഹമണ്ഡലമാകുന്നു. ഇതേക്കുറിച്ചും ഈ അധ്യായത്തിൽ വിശദമാകും അല്ലെ. നമ്മള് ഗോലോക ചാർട്ടിലൊക്കെ കണ്ടു അല്ലെ,
ഗോലോക വൃന്ദാവനം എന്ന് പറയുന്നു. അത് വെറും ഒരു കഥയോ സങ്കല്പമോ മാത്രമല്ല, അല്ലെ? അത് അവിടെ ഭഗവാൻ എപ്പോഴും ഉണ്ട്. ഭഗവാൻ എല്ലായിടത്തും ഉണ്ട്. എന്നാൽ ഗോലോക വൃന്ദാവനത്തിൽ അവിടെ ലീലകൾ ചെയ്തുകൊണ്ട് എപ്പോഴും അവിടെ ആസ്വദിച്ചു കൊണ്ടേയിരിക്കും. എല്ലാ ലീലകളും, അല്ലെ? നമ്മൾ കണ്ടു ചൈതന്യ മഹാപ്രഭുവിന്റെ ലീലകളും അവിടെ ഗോലോക വൃന്ദാവനത്തിലുണ്ട്. അപ്പോ അതാണ് ഏറ്റവും ഉപരിയായിട്ടുള്ള ലോകം എന്ന് നമ്മൾ നേരത്തെ പഠിച്ചു, അല്ലെ? ഏറ്റവും മുകളിലായിട്ടുള്ള, അതിന് താഴെയാണ് വൈകുണ്ഠ ലോകങ്ങളൊക്കെ എന്ന് പറയുന്നത്. ഈ ഭൗതിക ആകാശത്തിന് മീതെ സ്ഥിതി ചെയ്യുന്ന ആത്മീയ ആകാശത്തെ കുറിച്ചുള്ള അത്ര ജ്ഞാനവും അതിന്റെ പരിച്ഛേദങ്ങളും ഭക്തിയുത സേവനത്തിലൂടെ അഥവാ ഭക്തിയോഗത്തിലൂടെ മാത്രമേ അറിയുവാൻ കഴിയൂ. പലരും പറയും അങ്ങനെ ഒരു സ്ഥലമുണ്ടെങ്കിൽ അത് നമുക്ക് കാണിച്ചതാ എന്നൊക്കെ പറയും, അല്ലെ? കാണിച്ചു തരാൻ ഇത് എന്താ പറയാ, എവിടെയും ബീച്ചിലോ അല്ലെ വേറെ എവിടെയെങ്കിലും ഒക്കെ പോയിട്ട് പാർക്കിലൊക്കെ പോയിട്ട് കാണുന്ന പോലുള്ള ഒരു സ്ഥലമല്ല, അല്ലെ? അത് അതീന്ദ്രിയമായിട്ടുള്ള ഭഗവാന്റെ ധാമമാണ്. അതെ, അത് ഭഗവാനിൽ നിന്നും വ്യത്യസ്തമല്ല. സശാൽ ഭഗവാൻ തന്നെയാണ് ഭഗവാന്റെ ധാമം. ഇവിടെയുള്ള ഭഗവാൻ ഇവിടെ ഗോലോക വൃന്ദാവനത്തിൽ ഒരു പതിപ്പായിട്ടുള്ള വൃന്ദാവനം കൊണ്ടുവന്നിട്ട് ആൾക്കാർ വിശ്വസിക്കുന്നില്ല. എന്നിട്ടല്ലേ ഇനി ആത്മീയ ലോകമായിട്ടുള്ള അവിടെ ഗോലോക വൃന്ദാവനത്തിൽ പോയിട്ട് അത് കാണാൻ, അല്ലെ? വൃന്ദാവനത്തിൽ കാണാം. അവിടെ ഭഗവാൻ ലീലകൾ ചെയ്തിട്ടുള്ള സ്ഥലങ്ങൾ ഇപ്പോഴും അവിടെ ഉണ്ട്. ഗോവർദ്ധന പർവ്വതമുണ്ട്, യമുന നദിയുണ്ട്, എന്താ പറയാ കാളിയ ഘട്ടുണ്ട്, എല്ലാം ഉണ്ട്. എല്ലാ സ്ഥലങ്ങളും ഗോകുലമുണ്ട്. ഭഗവാൻ വളർന്നതിൽ കംസനെ പിടിച്ചിട്ട് എന്താ പറയാ ദേവകിയെയും വസുദേവരെയും കൂട്ടിയിട്ടുള്ള ജയിൽ അവിടെയുണ്ട്. എല്ലാം ഉണ്ട്. എല്ലാ സ്ഥലങ്ങളും, എല്ലാം മധുരയിലും മറ്റുള്ള ഗോകുലത്തിലായിട്ട് എല്ലാ സ്ഥലങ്ങളും അവിടേക്കും കാണാം ഭഗവാൻ ലീലകൾ ചെയ്തു. എന്നാലും ജനങ്ങൾ വിശ്വസിക്കുന്നില്ല. അതൊക്കെ ഒരു കഥയാണ് എന്ന് പറഞ്ഞ് വിശ്വസിക്കുന്ന ആൾക്കാർ, അല്ലെ? ഭഗവാൻ എന്ന് പറഞ്ഞ അങ്ങനെ ഇല്ല എന്ന് പറഞ്ഞു. വൃന്ദാവനത്തിൽ തന്നെ താമസിച്ചുകൊണ്ട് അവരങ്ങനെ പറയും. അപ്പോ ഇങ്ങനെ യാതൊരു യോഗ്യതയുമില്ലാത്തവർക്ക് ഭഗവാനെ കുറിച്ചിട്ട് മനസ്സിലാക്കാനായിട്ട് സാധിക്കില്ല എന്ന് പറയും. ഭക്തിയോഗരുടെ മാത്രമേ അറിയാൻ കഴിയുള്ളൂ എന്ന് ശിലപ്രഭുപാദരുടെ വിശദീകരിക്കുന്നു, അല്ലെ? ഭക്തിയാമാമപിച്ചാന, ഭക്തിയിലൂടെ മാത്രമേ ഭഗവാനെ കുറിച്ചുള്ള കാര്യങ്ങൾ മനസ്സിലാക്കാനായിട്ട് സാധിക്കും, അല്ലെ? അപ്പൊ അങ്ങനെയുള്ള ഭക്തിയിലൂടെ മാത്രമേ സാധിക്കുള്ളൂ, അല്ലെ? സൃഷ്ടിശക്തി പ്രാപ്തമായതും ഭക്തിയോഗത്തിലൂടെയാവുന്നു. സൃഷ്ടിയെ സംബന്ധിക്കുന്ന കാര്യത്തിൽ ബ്രഹ്മാവ് സംഭ്രാന്തനായിരുന്നു. മാത്രമല്ല അദ്ദേഹത്തിന് സ്വന്തം അസ്തിത്വത്തിന്റെ ഉറവിടം പോലും കണ്ടെത്തുവാൻ കഴിഞ്ഞിരുന്നു. എന്നാൽ ഈ ജ്ഞാനമെല്ലാം ഭക്തിയോഗം എന്ന മാധ്യമത്തിലൂടെയാണ് അദ്ദേഹം പൂർണ്ണമായിട്ടും പ്രാപ്തമാക്കിയത്. ഇപ്പൊ ബ്രഹ്മാവിന് ഈ ജ്ഞാനമൊക്കെ ലഭിച്ചിട്ടുള്ളത് എങ്ങനെയാണ്? ഭക്തിയോഗത്തിലൂടെ. ഒരിക്കലും ഗോലോക എന്താ പറയാ ഭഗവാനെ കാണാനായിട്ട് ഭഗവാന്റെ അടുത്തേക്ക്, ഭഗവത് ധാമത്തിലേക്ക് ബ്രഹ്മാവും മറ്റുള്ളവരൊക്കെ പോവുകയുണ്ടായി. ഇങ്ങനെയുള്ള ആസരന്മാരെ കൊണ്ടുള്ള ദുരിതങ്ങളൊക്കെ തീർത്തു തരാനായിട്ട് ഭഗവാനോട് പറയാനായിട്ട്. ബ്രഹ്മാവും മറ്റുള്ള ദേവന്മാരൊക്കെ പോകും. അപ്പോൾ ബ്രഹ്മാവിനോട് ചോദിച്ചു, ഏത് ബ്രഹ്മാണ്ടത്തിൽ നിന്നാണ് അങ്ങ് വരുന്നത്? അപ്പോ ഈ ബ്രഹ്മാണ്ടത്തിന്റെ പേരെന്താണെന്ന് പോലും ബ്രഹ്മാവിന് പറയാനായിട്ട് സാധിക്കും. അവർ പറഞ്ഞു, യാതൊരു മേൽവിലാസവും ഇല്ലാതെയാണ് ഇങ്ങോട്ട് വരുന്നത്. നമുക്ക് ആരെങ്കിലും യാതൊരു അഡ്രസ്സും ഒന്നും ഇല്ലാതെ എന്തെങ്കിലും ഒരു കത്തോ ഒരു പാർസൽ എന്തെങ്കിലും അയച്ച് നമ്മളത് സ്വീകരിക്കോ? ഇല്ല, അല്ലെ? എന്താണ് അതിൽ എന്താണെന്നൊന്നും പറയാൻ സാധിക്കില്ല. ഓ അതുപോലെ യാതൊരു മേൽവിലാസവും ഇല്ലാതെയാണോ ഇങ്ങോട്ട് വരുന്നത് എന്നൊക്കെ പറഞ്ഞിട്ട് ചോദിക്കുകയുണ്ടായി. അവസാനം ബ്രഹ്മാവിന് ഓർമ്മ കിട്ടി. ബ്രഹ്മാവ് പറഞ്ഞു, വാമനദേവന്റെ കാൽനകം കൊണ്ട് ആ ബ്രഹ്മാണ്ടത്തിന്റെ തോട് പൊട്ടിയിട്ടുണ്ടായിരുന്നു. ആ ബ്രഹ്മാണ്ടത്തിൽ നിന്നാണ് നമ്മൾ വരുന്നത് എന്ന് പറയുന്നു. അപ്പോ അതുപോലെ ഇവിടെ പറയുന്നു, ഭക്തിയോഗത്തിലൂടെ മാത്രമേ ഭഗവാനെ അറിയുവാനായിട്ട് സാധിക്കുള്ളൂ എന്ന് പറയും. ഇപ്പൊ ബ്രഹ്മാവിന് സാധിക്കാത്ത കാര്യങ്ങളാണ് പലരും പറയുന്നത്, അല്ലെ? പലരും പറയും നമുക്കെല്ലാം അറിയാം, അല്ലെ? അതിന് തന്നെയാണ് ബ്രഹ്മാവ് പറയുന്നത്. അവരങ്ങനെ പറഞ്ഞോട്ടെ, എന്നാൽ ഞാൻ പറയുന്നു, എന്റെ മനസ്സുകൊണ്ടോ വാക്കുകൊണ്ടോ ശരീരം കൊണ്ടോ
എനിക്ക് ഭഗവാനെ കുറിച്ച് അറിയാനായിട്ട് സാധിക്കും. ഭഗവത് കാരുണ്യം കൊണ്ട് മാത്രമേ ഭഗവാനെ കുറിച്ച് മനസ്സിലാക്കാനായിട്ട് സാധിക്കും. അല്ലെ, മഹർഷിമാർക്കോ യോഗിമാർക്കോ ഒന്നും സാധിക്കുന്നില്ല. എന്നാൽ ശ്രീല പ്രഭുപാദരെ പോലുള്ള ഭഗവാന്റെ പരിശുദ്ധ ഭക്തന്മാർക്ക് എല്ലാം അറിയാം. അതാണ് ഭഗവാന്റെ കാരുണ്യം, ഭക്തിയുത സേവനത്തിന്റെ പ്രാധാന്യം. ഭഗവാനെ പരം അഥവാ പരമോന്നായി അറിയുന്നതിലൂടെ ഒരുവൻ മറ്റുള്ളതെല്ലാം അറിയുവാൻ യോഗ്യനായിത്തീരും. മറ്റുള്ള കാര്യം എല്ലാം അറിഞ്ഞിട്ടും ഭഗവാനെ കുറിച്ച് അറിയുന്നില്ലെങ്കിൽ അത് നിഷ്പ്രയോജനമാണ്. അല്ലെ, പഴയ പറഞ്ഞു കേട്ടിട്ടുള്ള ഒരു, നമ്മൾ സ്കൂളിലൊക്കെ പഠിക്കുമ്പോൾ പറഞ്ഞു കേട്ടിട്ടുള്ള ഒരു കഥയും, ഒരു തോണിയില് ഒരു പണ്ഡിതനായിട്ടുള്ള വ്യക്തി അക്കരയ്ക്ക് പോവുകയായിരുന്നു. അപ്പൊ തോണിക്കാരനോട് കുറെ ചോദ്യങ്ങളൊക്കെ ചോദിച്ചു. നിങ്ങൾക്ക് പ്രധാനമന്ത്രി ആരാണെന്ന് അറിയോ? ഒരു ഗ്രാമപ്രദേശത്ത്, അദ്ദേഹത്തിന് അത്ര വലിയ അക്ഷരാഭ്യാസം. നിങ്ങൾക്ക് ആരാ പ്രധാനമന്ത്രി അറിയോ? ആരാണ് രാഷ്ട്രപതി അറിയോ? നിങ്ങൾക്ക് അമേരിക്കയുടെ പ്രസിഡന്റ് ആരാറിയോ? ഇല്ല ഇല്ല, അദ്ദേഹം എല്ലാത്തിനും ഇല്ല അങ്ങ് പറഞ്ഞു തന്നാലോ എന്നൊക്കെ. വലിയ കാറ്റും മഴയൊക്കെ വന്നിട്ട് തോണി മുങ്ങാനായി. അന്നേരം ആ പണ്ഡിതനോട് ചോദിച്ചു, അങ്ങക്ക് നീന്താൻ അറിയാം? ഇല്ല. എന്നാൽ സർവ്വതും പോയി, ഇപ്പൊ തോണി മുങ്ങും. അപ്പോ നീന്തി രക്ഷപ്പെടാൻ അറിയെങ്കിൽ, എല്ലാം പഠിച്ചിട്ട് നീന്താൻ അറിയില്ല. അപ്പോ അവിടെ തോണി മുങ്ങിയല്ലേ. ഈ പാണ്ഡിത്യ ജ്ഞാനമൊക്കെ ഉണ്ടായിട്ട് എന്താ കാര്യം? അവിടെ നദിയിൽ മുങ്ങി മരിക്കുകയെ രക്ഷയുള്ളൂ. അല്ലെ, അതുപോലെ എല്ലാ ലോകത്തിലുള്ള എല്ലാ കാര്യങ്ങളും അറിയാം, ഭഗവാനെ അറിയില്ലെങ്കിൽ അതുകൊണ്ട് യാതൊരു പ്രയോജനമില്ല. എന്നാൽ ഭഗവാനെ അറിയുന്നവർക്ക് സർവ്വതും അറിയാമെന്ന് ശ്രീല പ്രഭുപാദർ. സർവ്വവേദങ്ങളുടെയും പാഠാന്തരം അതാകുന്നു. പ്രപഞ്ചത്തിലെ ആദ്യ ഗുരു, ആത്മീയ ഗുരു പോലും ഭഗവത് കൃപയാൽ പ്രബുദ്ധനാക്കപ്പെട്ടിരിക്കുന്നത് ഇരിക്കെ ഭഗവത് കൃപയില്ലാതെ സകലതിനെയും സംബന്ധിക്കുന്ന പരിപൂർണ ജ്ഞാനം അഥവാ നിഖില പരിപൂർണ ജ്ഞാനം ആർജിക്കുവാൻ ആർക്ക് കഴിയും? നിഖില പരിപൂർണ ജ്ഞാനം ആർജിക്കുവാൻ അഭിലഷിക്കുന്ന ആരും നിശ്ചയമായും ഭഗവത് കൃപയ്ക്കായി പ്രയത്നിക്കണം അഥവാ പ്രാർത്ഥിക്കണം. അല്ലാതെ മറ്റൊരു മാർഗവുമില്ല. സ്വപ്രയത്നത്തിലൂടെ ജ്ഞാനം ആർജിക്കുവാൻ യത്നിക്കുന്നത് വെറും സമയം പാഴാക്കൽ മാത്രമാണ്. അല്ലെ, പലരും പറയും നമുക്ക് ഭക്തിയുത സേവനം ചെയ്യേണ്ടതും മാല ജപിക്കേണ്ടത് ആവശ്യമില്ല, നമ്മള് കുറെ ഗ്രന്ഥങ്ങളൊക്കെ പഠിക്കുന്നത്, അതുകൊണ്ട് നമുക്കെല്ലാം അറിയാം, ഭഗവാനെ അറിയാം എന്നൊക്കെ പറയും. അതുകൊണ്ട് യാതൊരു പ്രയോജനവുമില്ല എന്ന് പറയും. ഭഗവാന്റെ ഭക്തിയുത സേവനത്തിലൂടെ മാത്രമേ ഭഗവാനെ കുറിച്ച് മനസ്സിലാക്കാനായിട്ട് സാധിക്കും. അതുപോലെ തന്നെ ഗുരുപരമ്പരയുടെ കാരുണ്യം കൊണ്ട് മാത്രമേ ആ ജ്ഞാനം ലഭിക്കുകയുമില്ല. ബ്രഹ്മാവ് ഭഗവാനിൽ നിന്നും നേരിട്ട് ജ്ഞാനം നേടിയിട്ടുള്ളതാണ്. അല്ലെ, ആ പരമ്പരയിൽ വരുന്നതാണ് ഇസ്കോണിന്റെ ഫൗണ്ടർ ആചാര്യായിട്ടുള്ള എസ് സി ഭക്തിവേദാന്ത സ്വാമി ശ്രീല പ്രഭുപാദർ. നമ്മള് ഭഗവത്ഗീത പഠിക്കുമ്പോൾ പഠിച്ചു, ബ്രഹ്മമധ്വകട് സമ്പ്രദായത്തിൽ 32ാമത്തെ ആചാര്യനാണ് എസ് സി ഭക്തിവേദാന്ത സ്വാമി ശ്രീല പ്രഭുപാദർ എന്ന് പറയുന്നത്. അപ്പൊ ഈ സന്ദേശം, ഈ ജ്ഞാനം എവിടെ നിന്ന് വന്നിട്ടുള്ളതാണ്? ഭഗവാനിൽ നിന്നും ബ്രഹ്മാവിന് നൽകി, ആ ബ്രഹ്മാവിൽ നിന്നും പരമ്പര വഴി ലഭിച്ചിട്ടുള്ളതാണ്. അപ്പൊ ബ്രഹ്മാവ് ഇങ്ങനെയുള്ള കാര്യം അന്വേഷിച്ച് സ്വന്തം ഉറവിടത്തെ കുറിച്ച് അന്വേഷിച്ച് പോയപ്പോൾ തപ എന്നുള്ള ആ 2 അക്ഷരങ്ങൾ ബ്രഹ്മാവിധത്തിൽ അപ്രകാരം ചിന്തിച്ചുകൊണ്ടിരിക്കെ 2 അക്ഷരങ്ങൾ ഒരുമിച്ച് ചേർന്നൊരു സ്വരം 2 പ്രാവശ്യം ശ്രവിച്ചു. അതിൽ 1ാമത്തെ അക്ഷരം സ്പർശവർണ്ണമാലയിലെ 16ാമത്തെ അക്ഷരത്തിൽ നിന്ന്, മറ്റേത് 21ാമത്തെ അക്ഷരത്തിൽ നിന്നും എടുക്കപ്പെട്ടു. സന്യാസ ജീവിതക്രമത്തിന്റെ ധനമാകുവാൻ വേണ്ടിയാണ് അവ, ആ 2 വർണ്ണങ്ങൾ തപ കൂട്ടിച്ചേർക്കപ്പെട്ടു. സംസ്കൃത ഭാഷയിൽ വ്യഞ്ജനാക്ഷര കൂട്ടങ്ങളെ സ്പർശവർണ്ണങ്ങളിൽ നിന്നും താലവ്യ വർണ്ണങ്ങളിൽ നിന്നും 2ആയി വിഭജിച്ചു. കാ മുതൽ മാ വരെയുള്ള അക്ഷരങ്ങൾ സ്പർശവർണ്ണങ്ങൾ എന്നറിയപ്പെടുന്നു. ആ വിഭാഗത്തിൽ 16ാമത്തെ വർണ്ണം തായും 21ാമത്തെ വർണ്ണം പായും ആകുന്നു. അതിനാൽ ആ 2 വർണ്ണങ്ങളും ഒരുമിച്ച് ചേർത്ത് തപ അഥവാ തപസ് എന്ന പദം സൃഷ്ടിച്ചിരിക്കുന്നു. ബ്രാഹ്മണരുടെയും സന്യാസ ജീവിതത്തിന്റെയും വശ്യതയും ധനവും ഈ തപഹ അഥവാ തപശ്ചര്യയാകും. ഭാഗവത ദർശനം അനുസരിച്ച് ഓരോ മനുഷ്യനും ഈ തപഹ അഥവാ തപശ്ചര്യക്കായി മാത്രം ഉദ്ദേശിച്ചുള്ളവരാണ്, അല്ലാതെ മറ്റൊന്നിനും വേണ്ടിയുള്ളതല്ല. നമ്മൾ ശ്രീമദ് ഭാഗവതത്തിൽ പഠിക്കേണ്ട ഋഷഭദേവന്റെ ഉപദേശങ്ങൾ, ഋഷഭദേവൻ 5ാം സ്കന്ധം 5ാം അധ്യായം 1ാമത്തെ ശ്ലോകത്തിൽ പറയുന്നു, ഋഷഭോവാച നായം ദേഹോ ദേഹഭാജാം നൃലോകേ കഷ്ടാൻ കാമാൻ അർഹതേ വിഡ്ഭുജാം യേ തപോ ദിവ്യം പുത്രകായേന സത്വം ശുദ്ധേദ്യസ്മാത് ബ്രഹ്മസൗഖ്യം തനന്തം. തപോ ദിവ്യം പുത്രകായേന സത്വം എന്ന് പറയും. ഈ മനുഷ്യജന്മം എന്ന് പറയുന്നത് തപശ്ചര്യകൾക്ക് വേണ്ടിയിട്ടുള്ളതാണ്, ഭഗവാനെ കുറിച്ച് മനസ്സിലാക്കാനായിട്ട് മാത്രമുള്ളതാണെന്ന് പറയും. അതിന്റെ വിവർത്തനത്തിൽ പറയുന്ന ഋഷഭദേവൻ,
എന്ന് അദ്ദേഹത്തിന്റെ പുത്രന്മാരോട് പറഞ്ഞു, എന്റെ പ്രിയപ്പെട്ട കുട്ടികളെ, ഈ ലോകത്തിൽ മനുഷ്യ ശരീരം നൽകപ്പെട്ടിട്ടുള്ള ജീവസത്തകൾ കേവലം ഇന്ദ്രിയ സംതൃപ്തിക്ക് വേണ്ടി മലം ഭക്ഷിക്കുന്ന നായ്ക്കളെയും പന്നികളെയും പോലെ രാപ്പകൽ ഒരുപോലെ കഠിനാധാനം ചെയ്യരുത്. പകരം ഭക്തിയുത സേവനത്തിന്റെ ദിവ്യ പദവി നേടുന്നതിന് തപശ്ശരികളും സുഖഭോഗ നിഷേധവും സ്വീകരിക്കണം. അത്തരം കർമ്മങ്ങളാൽ ഒരുവന്റെ ഹൃദയം ശുദ്ധമാകപ്പെടും. ഭക്തിയുത സേവനത്തിന്റെ ദിവ്യ പദവി പ്രാപിച്ചു കഴിഞ്ഞാൽ ഒരുവന് ഭൗതിക സന്തോഷങ്ങൾക്ക് ഉപരിയായി അതീന്ദ്രിയവും ശാശ്വതവും പരമാനന്ദപൂർണമായ ജീവിതം നേടാൻ കഴിയും. ഋഷഭദേവൻ ആരാണ്? ഭഗവാന്റെ തന്നെ അവതാരമാണ് ഋഷഭദേവൻ എന്ന് പറയുന്നത്, അല്ലെ? നമ്മൾ നേരത്തെ പഠിക്കുകയുണ്ട്. അപ്പൊ അദ്ദേഹത്തിന്റെ മക്കൾക്ക് നൽകുന്ന ഉപദേശങ്ങൾ പറയുന്നു. അപ്പൊ അതിനു വേണ്ടിയിട്ടുള്ളതാണ് ഈ ശ്രേഷ്ഠമായിട്ടുള്ള മനുഷ്യജന്മം, അല്ലെ? തപശ്ചര്യകൾ എന്ന് പറഞ്ഞാൽ എന്താണ്? പണ്ട് ചെയ്തിട്ടുള്ളത് പോലെ കാട്ടിൽ പോകാൻ ഇപ്പൊ കാടൊന്നും ഇല്ലല്ലോ, അങ്ങനെയല്ല, അല്ലെ? നമ്മള് ഇപ്പൊ കഴിഞ്ഞ ദിവസം ഏകാദശി വന്നു, അല്ലെ? ഏകാദശി വ്രതങ്ങൾ എടുക്കും, മറ്റുള്ള വ്രതങ്ങൾ എടുക്കും. അതൊക്കെ തപശ്ചര്യകൾ തന്നെ. രാവിലെ ബ്രഹ്മമുഹൂർത്തത്തിൽ എഴുന്നേറ്റിട്ട് ഭഗവാന്റെ തിരുനാമം, അതൊക്കെ തപശ്ചര്യയാണ്. അതൊക്കെയാണ് തപശ്ചര്യ. അല്ലാതെ കാട്ടിൽ പോയിട്ട് തപസ് ചെയ്യുന്നതിനെ അല്ല തപശ്ചര്യ. നമ്മുടെ ആസ്വാദനത്തിലുള്ള പ്രവണതകൾ കുറച്ചിട്ട് ഭക്തിത സേവനത്തിന് നിങ്ങൾ ചെയ്യാനായിട്ട് താല്പര്യപ്പെടുക. അതാണ് യഥാർത്ഥമായിട്ടുള്ള തപശ്ചര്യ എന്ന് പറയുന്നത്. ഇവിടെ പറയുന്നു, എന്തുകൊണ്ടെന്നാൽ തപശ്ചര്യയിലൂടെ മാത്രമേ ഒരുവന് അവന്റെ ആത്മാവിനെ സാക്ഷാത്കരിക്കുവാൻ കഴിയുള്ളൂ. മനുഷ്യ ജീവിതത്തിന്റെ നിയോഗം ആത്മസാക്ഷാത്കാരമാകുന്നു, അല്ലാതെ ഇന്ദ്രിയ ആസ്വാദനമല്ല. ഈ തപ അഥവാ തപശ്ചര്യ സൃഷ്ടിയുടെ ആരംഭത്തിൽ തന്നെ തുടങ്ങിയിരുന്നു. ഇത് പ്രഥമമായി അനുവർത്തിച്ചതും പരമാത്മീയ ഗുരുവായ ബ്രഹ്മാവായിരുന്നു. തപസ്യയിലൂടെ മാത്രമേ ഒരുവന് മനുഷ്യജന്മത്തിന്റെ നേട്ടം പ്രാപ്തമാകുകയുള്ളൂ, അല്ലാതെ പരിഷ്കൃത മൃഗജീവിതത്തിലൂടെയല്ല. തിന്നുക, കുടിക്കുക, സംയോഗിക്കുക, ആനന്ദിക്കുക എന്നീ നീതി വിതരണത്തിൽ വരുന്ന ഇന്ദ്രിയ ആസ്വാദനം ഒഴികെ മൃഗങ്ങൾക്ക് മറ്റൊന്നും തന്നെ അറിയിക്കില്ല. എന്നാൽ മനുഷ്യർ ഭഗവാന്റെ അടുത്തേക്ക് സ്വഭവനത്തിലേക്ക് തിരിച്ചു ചെല്ലുവാൻ വേണ്ടി തപസ് അനുഷ്ഠിക്കുന്നതിലേക്ക് സൃഷ്ടിക്കപ്പെട്ടവരാണ്. അപ്പൊ മനുഷ്യർക്ക് മൃഗങ്ങളെക്കാളും ബുദ്ധി നൽകിയിരിക്കുന്നു, അല്ലെ? മൃഗങ്ങളും എല്ലാ കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്, മനുഷ്യർ ചെയ്യുന്നത്, തിന്നുന്നുണ്ട്, കുടിക്കുന്നുണ്ട്, അവരും, അല്ലെ, ഉറങ്ങുന്നുണ്ട്, സ്വയം രക്ഷ നേടുന്നുണ്ട്, ഇന്ദ്രിയാസ്വാദനങ്ങൾ, അല്ലെ? അപ്പോ ഇത് ആഹാര, നിദ്ര, ഭയം, മൈഥുനം, ഇതിനു വേണ്ടിയിട്ട് എല്ലാ മനുഷ്യരെ സൃഷ്ടിച്ചിട്ടുള്ളത് എന്ന് പറഞ്ഞു. അതിനും ഉപരിയായിട്ട്, അല്ലെ, ഭഗവാനെ കുറിച്ച് മനസ്സിലാക്കാനും ഭഗവാന്റെ അടുത്തേക്ക് തിരിച്ചു പോകാനും ഈ ജന്മത്തിൽ അതിനു വേണ്ടിയിട്ടാണ് ഈ ശ്രേഷ്ഠമായിട്ടുള്ള മനുഷ്യജന്മം ലഭിച്ചിട്ടുള്ളത്. അല്ലാതെ മൃഗങ്ങളെ പോലെ ഇങ്ങനെയുള്ള ആസ്വാദനങ്ങൾക്ക് വേണ്ടിയല്ല എന്ന് പ്രഭുപാദരിയുടെ ഓർമ്മിപ്പിക്കുന്നു. പ്രപഞ്ചത്തിൽ ആവിഷ്കരണങ്ങളുടെ നിർമ്മാണം എങ്ങനെ സാധ്യമാകുന്നു പരിഭ്രമിച്ചു കൊണ്ടിരുന്നപ്പോഴും ജലത്തിനുള്ളിൽ തന്റെ പത്മപീഠത്തിന്റെ പ്രഭവസ്ഥാനവും മാർഗങ്ങളും കണ്ടുപിടിക്കാനായി താമരത്തണ്ടിലൂടെ സഞ്ചരിച്ചു കൊണ്ടിരുന്നപ്പോഴും ബ്രഹ്മാവ് താപ എന്ന നാദം 2 പ്രാവശ്യം ആവർത്തിക്കുന്നത് കേട്ടു. തപമാർഗ സ്വീകരണം ഇച്ഛുവായ ശിഷ്യന്റെ രണ്ടാം ജന്മമാകുന്നു. ഉപാസൃണ് എന്ന പദം വളരെയധികം പ്രാധാന്യം നൽകുന്നു. ഇത് ഉപനയനം അഥവാ തപമാർഗം ശിഷ്യനെ ആത്മീയ ഗുരുക്കൾ കൊണ്ടുചെല്ലുന്നത് പോലെയാണ്. ആകയാൽ ബ്രഹ്മാവ് പ്രകാരം ശ്രീകൃഷ്ണ ഭഗവാനാൽ ഉപനയിക്കപ്പെട്ടു. ബ്രഹ്മസമിതി എന്ന അദ്ദേഹത്തിന്റെ ഗ്രന്ഥത്തിൽ ഈ പരമാർത്ഥം സ്വയം ബ്രഹ്മാവിനാൽ സ്ഥിരീകരിക്കപ്പെട്ടിരിക്കുന്നു. ബ്രഹ്മസമിതിയിൽ ഓരോ ശ്ലോകത്തിലും ബ്രഹ്മാവ് ഗോവിന്ദമാദി പുരുഷം തമഹം ഭജാമി എന്ന് ആലപിച്ചിരിക്കുന്നു. നമ്മുടെ ഇസ്കോണിലെ ദർശനാരതിക്ക് എപ്പോഴും ചൊല്ലുന്ന കീർത്തനം ഇതാണ്, അല്ലെ? ബ്രഹ്മാവ് രചിച്ചിട്ടുള്ള ഈ ബ്രഹ്മസമിതിയിൽ നിന്ന് ഗോവിന്ദം ആദിപുരുഷം തമഹം ഭജാമി. അപ്പൊ ഈ ശ്ലോകമാണ് ഈ നമ്മുടെ ഇസ്കോണിലൊക്കെ ചൊല്ലുന്നത്, അല്ലെ? ശ്രീല പ്രഭുപാദരി തിരുപ്പതിയിൽ പോയപ്പോൾ ആ ഭഗവാന്റെ മുന്നിൽ ഇരുന്നിട്ട് ഈ കീർത്തനമാണ് പാടുന്നത്. ഗോവിന്ദം ആദിപുരുഷം തമഹം ഭജാമി. തിരുപ്പതിയിൽ ആരാ ഉള്ളത്? ഗോവിന്ദൻ, അല്ലെ? ഗോവിന്ദ ഗോവിന്ദ എന്നാ പറയാ തിരുപ്പതി. അപ്പൊ ആ ഗോവിന്ദന്റെ മുന്നിൽ പ്രഭുപാദരി ഈ കീർത്തനം പാടുന്നു. ഇതാരെ എഴുതിയിട്ടുള്ളതാണ്? ബ്രഹ്മാവ്, അല്ലെ? ബ്രഹ്മാവ് ചൊല്ലിയിട്ടുള്ള ശ്ലോകം ബ്രഹ്മാവ്. അപ്പോ ആ ബ്രഹ്മാവിന്റെ പരമ്പരയിൽ വരുന്നതാണ് പ്രഭുപാദരി 32ാമത്തെ ആചാര്യൻ. അപ്പൊ ആ പരമ്പരയിൽ കൂടിയാണ് ജ്ഞാനം ലഭിച്ചിട്ടുള്ളത്. അപ്പൊ സ്വന്തം ശക്തി കൊണ്ട് ആർക്കും തന്നെ, സ്വന്തം ബുദ്ധി കൊണ്ടോ ആർക്കും ഭഗവാനെ കുറിച്ച് മനസ്സിലാക്കാനായിട്ട് സാധിക്കില്ല എന്ന് പറയുന്നു. അതിന് ഭക്തിയുത സേവനത്തിലൂടെ ഭക്ത്യാമാം അഭിജാനാതി, ഭക്തിയിൽ കൂടി മാത്രമേ സാധിക്കൂ.
അപ്രകാരം കൃഷ്ണമന്ത്രത്താൽ ബ്രഹ്മാവ് സ്വയം ഭഗവാൻ കൃഷ്ണനാൽ ഉപനയിക്കപ്പെടുകയും അങ്ങനെ ബൃഹത്തായ പ്രപഞ്ച നിർമ്മാണത്തിന് സമർത്ഥനാകുന്നതിന് മുമ്പേ തന്നെ അദ്ദേഹം ഒരു വൈഷ്ണവൻ അഥവാ ഭഗവത് ഭക്തനായി തീരുകയും ചെയ്തു. ഭഗവാൻ ശ്രീകൃഷ്ണന്റെ എല്ലാ ഭക്തരാലും സാമാന്യന് അംഗീകരിക്കപ്പെട്ട 18 അക്ഷര കൃഷ്ണമന്ത്രത്തിന് അന്തരാ ബ്രഹ്മാവ് ഉപനയിക്കപ്പെട്ടുവെന്ന് ബ്രഹ്മസമിതിയിൽ പറഞ്ഞിരിക്കുന്നു. നാം അതേ തത്വമാണ് അനുവർത്തിക്കുന്നത്. എന്തുകൊണ്ടെന്നാൽ നേരിട്ട് ബ്രഹ്മാവിൽ നിന്ന് നാരദനേക്കും, നാരദനിൽ നിന്നും വ്യാസനിലേക്കും, വ്യാസനിൽ നിന്നും മധ്വാചാര്യരിലേക്കും, മധ്വാചാര്യരിൽ നിന്നും മാധവേന്ദ്രപുരിയിലേക്കും, മാധവേന്ദ്രപുരിയിൽ നിന്നും ഈശ്വരപുരിയിലേക്കും, ഈശ്വരപുരിയിൽ നിന്നും ശ്രീ ചൈതന്യ മഹാപ്രഭുവിലേക്കും ക്രമേണ നമ്മുടെ ആചാര്യനായ ദിവ്യപൂജ്യ ശ്രീമദ് ഭക്തി സിദ്ധാന്ത സരസ്വതിയിലേക്കും അവരോഹണം ചെയ്തു എന്ന പുരുഷ ശൃംഖലയായ ബ്രഹ്മസമയത്താണ് നാം ഉൾപ്പെടുന്നത്. അല്ലെ, പരമ്പര ഭഗവാനിൽ നിന്ന് തുടങ്ങുന്ന ഭഗവാൻ ബ്രഹ്മാവിന് പറഞ്ഞെടുത്തു. അല്ലെ, ബ്രഹ്മാവ് നാരദർക്ക്, നാരദർ വ്യാസദേവൻ, അങ്ങനെ ആ പരമ്പരയിലൂടെ പ്രഭുപാദരുടെ ഗുരു ഭക്തി സിദ്ധാന്ത സരസ്വതി ഠാക്കൂർ പ്രഭുപാദ് മഹാരാജ്. അപ്പോ ആ 31ാമത്തെ ആചാര്യൻ അദ്ദേഹമാണ്. പിന്നീട് 32ാമത്തെ ആചാര്യനായിട്ട് SC ഭക്തി വേദാന്ത സ്വാമി ശ്രീല പ്രഭുപാദ്. ആ പരമ്പരയിൽ കൂടിയാണ് ഈ ജ്ഞാനം വരുന്നത്. ഗുരുശിഷ്യ പരമ്പരയിൽ അപ്രകാരം ഉപനയിക്കപ്പെടുന്ന ഒരുവൻ അതേ ഫലം അഥവാ സൃഷ്ടികർമ്മശക്തി പ്രാപ്തമാക്കുവാൻ സർവദാ യോഗ്യനാണ്. ഭഗവാന്റെ പരിശുദ്ധനായ നിഷ്കാമ ഭക്തന് ഈ ദിവ്യനാമജം ഏക ആശ്രയമാകുന്നു. അത്തരം തപസ്യ അഥവാ തപശ്ശരിയിലൂടെ ഭഗവത് ഭക്തൻ ബ്രഹ്മദേവനെ പോലെ പരിപൂർണതയിലുള്ള സർവ്വഗുണവൈശിഷ്ട്യങ്ങളും താനേ പ്രാപ്തമാക്കും. അപ്പൊ ആ ഗുരു ശിഷ്യനെ ഭഗവാന്റെ അടുത്തേക്ക് തിരിച്ചു ചെല്ലാനായിട്ട് യോഗ്യനാക്കി തീർക്കും. അല്ലെ, ഇതാണ് ദീക്ഷാ ചടങ്ങൊക്കെ. അല്ലെ, ഒരുവനെ ആ ഗുരുവിന്റെ എല്ലാ കാരുണ്യവും നൽകപ്പെടും. അല്ലെ, ശ്രീലപ്രഭുപാദരുടെ അനേകം ശിഷ്യന്മാരുണ്ട്, മഹാരാജാക്കന്മാര്, ദീക്ഷാ ഗുരുക്കന്മാരായിട്ട്. അല്ലെ, അവരൊക്കെ ശിഷ്യന്മാരെ സ്വീകരിച്ച് അവരൊക്കെ ജ്ഞാനം നൽകുന്നു, അവർക്കൊക്കെ ആ മഹാമന്ത്രം നൽകുന്നു. അല്ലെ, അവരൊക്കെ തിരിച്ച് ഭഗവാന്റെ അടുത്തേക്ക് പോകാനായിട്ട് പ്രാപ്തരാക്കുകയും ചെയ്യും. അങ്ങനെ അനേകം ദീക്ഷാ ഗുരുക്കന്മാർ പ്രഭുപാദർ പറയുകയുണ്ടായി. 10,000-കണക്കിന് ദീക്ഷാ ഗുരുക്കന്മാർ വേണം. അത് പിന്നീട് ലക്ഷക്കണക്കിനാവണം. അങ്ങനെ ലക്ഷക്കണക്കിനുള്ളത് കോടിക്കണക്കിനാകണം. അങ്ങനെ ലോകം മുഴുവൻ കൃഷ്ണാബോധം പ്രചരിപ്പിക്കണം. എല്ലാ ജീവാത്മാക്കളെയും തിരിച്ച് ഭഗവാന്റെ അടുത്തേക്ക് കൊണ്ടുപോകാനായിട്ട് സാധിക്കുന്നു. ഗ്രന്ഥരായ ബാക്കി ഭാഗങ്ങൾ നമുക്ക് നാളെ നോക്കാം. ഗ്രന്ഥരായ ശ്രീമദ് ഭാഗവതം ജയ ശ്രീല പ്രഭുപാദ് ഹരേ കൃഷ്ണ. പഞ്ചകൽപതരുവശ കൃപാസിന്ധുഭ്യവശ പതിതാനാം ഭാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമഃ. 12 കോടി വൈഷ്ണവ ശ്രീ പ്രഭുപാദ് ഹരേ കൃഷ്ണ. എന്നടുത്ത ഭാഗങ്ങളിൽ എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ ചോദിക്കാം.